പച്ച തെങ്ങായിരുന്നത്. അത് വീണു, അതിൻ്റെ മുകളിൽ മണൽ കയറി. ഹായ്, നമസ്കാരം. ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ, തിങ്കളാഴ്ച 18-ാം തീയതി തിങ്കളാഴ്ചയാണെന്ന്. ഇന്നിപ്പോൾ കടൽ ഏറ്റവുമാണ്, വേലിയേറ്റമാണ് ഇപ്പോൾ സമയം. പക്ഷേ കടൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, കാരണം ഇങ്ങോട്ടൊന്നും ഇപ്പോൾ വെള്ളം ഒഴുകുന്നില്ല, ഒഴുകി തുടങ്ങിയിട്ടില്ല എന്ന് പറയാം. കഴിഞ്ഞ ദിവസമൊക്കെ ഒഴുകിയിരുന്നു കേട്ടോ, ഇന്നലെയൊക്കെ ഒഴുകിയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ സമയം മാറിയതാണോ എന്നറിയില്ല, ഇനിയിപ്പോൾ കയറി വരുന്നുണ്ടോയെന്ന് അറിയില്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ വെള്ളം അത്രയ്ക്ക് കാര്യമായിട്ട് ഒഴുകുന്നില്ല. അതാ ചെറുതായിട്ട് ഇങ്ങനെ കയറുന്നുണ്ട്, പക്ഷേ അന്ന് ഒഴുകിയിരുന്ന പോലെ ഒന്നും അങ്ങനെ ഒഴുകുന്നില്ല. പിന്നെ അതാ ഇത് കണ്ടോ, അന്ന് ഇവിടെ നിന്നിരുന്ന ആ ഒരു തെങ്ങ് നമ്മൾ പറഞ്ഞിരുന്നു ഇപ്പോൾ വീഴും, അത് വീഴാൻ ചാൻസ് ഉണ്ട്. ഒരു സൈഡ് മാത്രം, ബാക്കി എല്ലാ സൈഡിലുള്ള വേരുകളും എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഒരു സൈഡ് മാത്രം പിടിച്ച് നിന്നിരുന്നതാണ്. ആ തെങ്ങ് വീണു കേട്ടോ, അത് കഴിഞ്ഞ ദിവസം ആ തെങ്ങ് വീണു. നല്ല പച്ച തെങ്ങാണ് കണ്ടോ, ഉണങ്ങിയ തെങ്ങൊന്നല്ല, പച്ച തെങ്ങായിരുന്നു. അത് വീണു, അതിൻ്റെ മുകളിൽ മണൽ കയറി. അത് വീണതിന് ശേഷം, ആ തെങ്ങ് വീണതിന് ശേഷം ഇവിടേക്ക് അതിൻ്റെ മുകളിൽ മണലിട്ട് മൂടി കണ്ടോ, ഇത്രയും ഭാഗം മൂടിപ്പോയി. ഇന്നലെയൊക്കെ നല്ല കടൽ തന്നെയായിരുന്നു, കടൽ നല്ല കൂടുതലായിരുന്നു. നമ്മൾ പറഞ്ഞപ്പോൾ അതാ കൂടി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ തിരമാലകൾ, ചിലതൊക്കെ ഇങ്ങനെ കയറുന്നുണ്ട്, ചിലതൊക്കെ കയറി ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. പക്ഷെ അത്രയ്ക്ക് കാര്യമായിട്ട് അന്ന് നമ്മൾ കാണിച്ച അത്രയ്ക്ക് കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ പൊതുവെ നോക്കുകയാണെങ്കിൽ കടൽ, ഞങ്ങളുടെ ഉൾക്കടലിലേക്ക് നോക്കുകയാണെങ്കിൽ തീരെ ഓളങ്ങളൊന്നും ഇല്ല കേട്ടോ, തീരെ ഓളങ്ങളില്ല. നല്ല ശരിക്കും പുഴ പോലൊക്കെ എടുക്കുകയാണ് അങ്ങോട്ടൊക്കെ കേട്ടോ. സാധാരണ നമ്മൾ കടൽ കൂടുതലുള്ള സമയത്ത് കാണിക്കുന്ന സമയത്ത് കയറി വന്നു തുടങ്ങിയിട്ടുണ്ട്. സാധാരണ നമ്മൾ കാണിക്കുമ്പോൾ മുമ്പൊക്കെ കടലേറ്റം, കടലാക്രമണം ഉണ്ടായിരുന്ന സമയത്ത് കാണിക്കുമ്പോൾ അങ്ങോട്ട് ഉൾക്കടലിലേക്ക് നോക്കുന്ന സമയത്ത് നല്ല ഓളങ്ങൾ അല്ലെങ്കിൽ അവിടെ തിര പൊട്ടുന്നത് ഇങ്ങനെയൊക്കെ കാണുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, നല്ല ശാന്തമായിട്ട് തന്നെയാണ് അവിടെയൊക്കെ കിടക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കാണിക്കാം, ഇവിടെ എത്തുമ്പോൾ മാത്രമാണ് ഈ തിരമാലകൾ ഇങ്ങനെ മറയുന്നത്. അതിൻ്റെ അപ്പുറത്തെല്ലാം നല്ല ഇതായിട്ട് കിടക്കുക, ശരിക്കും നല്ല പുഴ പോലെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ് കടൽ കേട്ടോ. കടലില് വല ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, അവിടെ എന്തോ വല ഇട്ട പോലെയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ചൂണ്ടക്കാരൊക്കെ ഉണ്ട്, അവിടെ ഒരാൾ ചൂണ്ടയിടുന്നുണ്ട്. അതുപോലെ അവിടെയൊക്കെ ചൂണ്ടക്കാരുണ്ട്, കാരണം കടലിൽ കുറഞ്ഞല്ലോ, കടലിൽ കുറഞ്ഞു, അതുപോലെ തന്നെ വെള്ളം തെളിഞ്ഞു. ആ കലക്കമൊക്കെ കുറഞ്ഞപ്പോൾ ചൂണ്ടക്കാർ ഒരുപാടൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലെ കണ്ടല്ലോ, ഇന്നലെ പുലിമുട്ടിൽ പോയിട്ട് കണ്ടല്ലോ, പുലിമുട്ടിൽ അത്രയ്ക്കും തിരക്കായിരുന്നു, ചൂണ്ടക്കാരുടെ അത്രയും തിരക്കായിരുന്നു നമ്മുടെ ശേറ്റു ആ പുലിമുട്ടിൽ. ഇവിടുത്തെ പുലിമുട്ടിലും ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് വൈകിട്ടത്തെ ഒരവസ്ഥ. ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കളാഴ്ച കേട്ടോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണ് ഇട്ടത്, ഞായറാഴ്ചത്തെ വീഡിയോ ആണ് ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് പോസ്റ്റ് ചെയ്തത്. ഇന്നെന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പോസ്റ്റ് ചെയ്തത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ അപ്ഡേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്, ഇന്ന് എന്താണ് അവസ്ഥ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഞാനിത് കാണിക്കണത്. കയറുന്നുണ്ട്, ചെറുതായിട്ട് കയറുന്നുണ്ട്, പക്ഷേ വലിയ പ്രശ്നമില്ല എന്ന് തന്നെ പറയാം കേട്ടോ. പുഴയിലും അത്യാവശ്യം നല്ല ഏറ്റമായിട്ടുണ്ട്, ഏറ്റെന്ന് അറിഞ്ഞു, ശരിക്കും ഏറ്റെന്ന് അറിഞ്ഞ സമയമാണിത്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇറക്കം തിരിക്കും. അപ്പോൾ ഇന്ന് വലിയ പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല, ഇത്ര തന്നെ ഉള്ളൂ. വലിയ പ്രശ്നങ്ങളില്ല, പേടിക്കേണ്ടതില്ല എന്ന് തന്നെ പറയാം. ഇന്ന് രാവിലെയൊക്കെ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു, ഇപ്പോഴും നല്ല മഴക്കാരൊക്കെ ഉണ്ട്, പെയ്യുന്നില്ല, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്നുണ്ട്. മഴ കുറച്ച് ദിവസം കൂടി തുടരുമെന്നാണ് പറയുന്നത്, ന്യൂനമർദ്ദം ഇതുവരെ ശക്തി കുറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ മഴ കുറച്ച് ദിവസം കൂടി ഉണ്ടാവും എന്നാണ് പറയുന്നത്. എന്തായാലും കടലൊന്ന് ശാന്തമായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. ഇനി അടുത്ത എന്തെങ്കിലും ന്യൂനമർദ്ദങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകുന്നതുവരെ കടൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ശരി, നിർത്തട്ടെ. കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും അറിയിക്കാം. ഇതുവരെ വീഡിയോ കണ്ട് കമൻറ്റ് ചെയ്ത് തന്ന സപ്പോർട്ടിനെല്ലാം നന്ദി. ഇനിയും തുടർന്നും നിങ്ങൾ കൂടെ ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ജസ്റ്റ് അതിൻ്റെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണൊന്ന് അമർത്തുക, പറ്റുകയാണെങ്കിൽ ആ ബെൽ ബട്ടൺ കൂടി അമർത്തി ഓൾ നോട്ടിഫിക്കേഷൻസ് ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടുന്നതാണ്. പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് വ്ലോഗേട്ടൻ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ശരി.